ഹായ് ഹലോ നമസ്കാരം. റേഡിയോ മലയാളം 98.6 എന്ന ജിബിനാണ്. നമ്മളുടെ ഖത്തർ നാഷണൽ ഡേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇന്ത്യൻ സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ICBF ഉപദേശക സമിതി അംഗവും അതുപോലെ CAC പ്രസിഡന്റും ശാന്തിനികേതൻ ഇന്ത്യൻ സ്കൂൾ പ്രസിഡന്റുമായ KC അബ്ദുൽ ലത്തീഫ് ഇപ്പോൾ ഖത്തർ റേഡിയോയോട് സംസാരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. فمثلا أنا كمقيم في هذه الدولة منذ 40 عاما شعوري بهذه المناسبة كشعوري باليوم الوطني الهندي، لأن أعتبر هذا البلد كبلدي الثاني، وكذلك الجالية هنا في مختلف المجالات. سيد عبد اللطيف، أنتم من أكبر ما شاء الله الجاليات في دولة قطر، عددكم كبير جدا، أنتم شركاء أيضا في تنمية هذا البلد مثل ما ذكرت قبل شوي والجميع يعلم بذلك. كيف تجد التفاعل والمشاركة الاجتماعية في دولة قطر للجالية الهندية؟ أعتقد أن التفاعل والمشاركة الاجتماعية بين الجالية الهندية والمجتمع القطري هي من أروع المشاركات، ممكن كنموذج ممكن نقولها. فالمقيمين هنا ممكن نقول من البيوت حتى الديوان موجودين، فجميع الميادين الزراعة والتعليم والصحة والتجارة، كل الميادين نجد المشاركة الهندية في هذه البلد. وأيضا لو ذكرت أين وصل هذه المشاركة، الأسبوع الماضي كان إعلان نتائج جائزة الشيخ محمد للترجمة والحوار الدولي. بارك الله فيكم وشكرا مرة أخرى لدولة قطر حكومة المشاركة. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് KC അബ്ദുൽ ലത്തീഫ് സാർ അദ്ദേഹം അവിടെ സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഖത്തർ നാഷണൽ ഡേ, അതിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പാർട്ടിസിപ്പേഷൻ എത്രത്തോളമാണ്, ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഖത്തർ നാഷണലിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് അവരതിൽ അന്വേഷിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൻഡോ ഖത്തർ ബന്ധത്തിൻ്റെ വർഷമായി ആഘോഷിക്കുന്ന പശ്ചാത്തലം കൂടി അതിലുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലവും അവരുടെ ലക്ഷ്യമാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ എക്സ്പാട്രിയേറ്റ് കമ്മ്യൂണിറ്റി എന്ന നിലക്ക് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രതികരണങ്ങൾ അന്വേഷിക്കുകയും അറിയുകയുമാണ് ഈ പ്രോഗ്രാമിലൂടെ അവർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യതയോടുകൂടി ഖത്തർ ഗവൺമെൻറ് ഇന്ത്യൻ സമൂഹത്തിന് നൽകുന്ന പ്രാധാന്യം, മലയാളി സമൂഹത്തിന് അവർ കാണിക്കുന്ന പ്രത്യേകമായ പരിഗണന, ഇതൊക്കെ നമ്മൾക്ക് വളരെ അധികം ബോധ്യമായിട്ടുള്ള സന്ദർഭമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇൻ്റർനാഷണൽ അവാർഡുകളിൽപ്പെട്ട ട്രാൻസ്ലേഷൻ ആൻഡ് വേൾഡ് അണ്ടർസ്റ്റാൻഡിങ് അതിലുള്ള അവാർഡ് 3 മലയാളികൾക്ക് നൽകി. അതുപോലെ തന്നെ IPH ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്ന ഗ്രന്ഥാലയത്തിനും അവർ നൽകുകയുണ്ടായി. ഇതൊക്കെ ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇൻ്റർനാഷണൽ തലത്തിലുള്ള അവരുടെ പരിപാടികളിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അതുപോലെ ഏറ്റവും വലിയ എക്സ്പാട്രിയേറ്റ് സമൂഹം മലയാളി സമൂഹത്തിന് അവർ നൽകുന്ന പ്രത്യേകമായ പരിഗണനയാണ്. ഇവിടെ നാഷണൽ ഡേയോടനുബന്ധിച്ചുള്ള അതുപോലെ ഇന്ത്യൻ കൾച്ചറൽ ഇയറിനോടനുബന്ധിച്ചുള്ള പരിപാടികളെക്കുറിച്ച് അന്വേഷിച്ചു. ഒഫീഷ്യൽ പരിപാടികൾ ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ചുകൊണ്ട് വളരെ ഭംഗിയുള്ള വളരെ ഫലപ്രദമായ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് പരാമർശിക്കുകയുണ്ട്. അതുപോലെ തന്നെ അവരോടൊപ്പം ഒഫീഷ്യൽ പരിപാടികളോടൊപ്പം എക്സ്പാട്രിയേറ്റ്സ് എന്നുള്ള കമ്മ്യൂണിറ്റി എന്നുള്ളവർക്കും വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് നാഷണൽ ഡേ അനുബന്ധിച്ച പരിപാടികളുമുണ്ട്. ഇതൊക്കെയാണ് അവർ ഖത്തർ ജനതയുമായി പങ്കുവെക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നത്. അതാണ് അവരുമായി പങ്കുവച്ചിട്ടുള്ളത്. FM 98.6 ഖത്തർ മലയാളികളുടെ സ്വന്തം ചങ്ങായി.